ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 45-ാം തിരുവചനം. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്കു വേണ്ടി മോചനദ്രവ്യമായി നൽകാനുമത്രേ. വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനുമായിരിക്കണം എന്ന് പറഞ്ഞതിനു ശേഷം ഈശോ പറയുന്ന വചനമാണ് നാം കേട്ടത്. ദൈവപുത്രനായ ദൈവം തന്നെയായ ഈശോ പറയുന്നു, താൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കാനാണ്, ജീവൻ അനേകർക്കു വേണ്ടി മോചന ദ്രവ്യമായി നൽകാനാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കും ഈശോയെപ്പോലെ പറയുവാനും ജീവിക്കുവാനും സാധിക്കണം. ശുശ്രൂഷിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം അർപ്പിക്കുവാനും നമുക്കും സാധിക്കട്ടെ. ആമീൻ.